അപ്പോൾ ഇതാ പാവ് ഭാജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ബട്ടർ, അമുലിൻ്റെ ബട്ടറും പിന്നെ ബാക്കി സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചേക്കണം. ഇതിലൊരു കാരണവശാലും വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഓയിൽ തന്നെ ഒഴിക്കണം. ബട്ടറിൽ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാം, രണ്ടും മിക്സ് ചെയ്തിട്ടുണ്ടാക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. അതിനകത്തേക്ക് ഞാനൊരു 1.5 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ജീരകം. ഇതിലേക്ക് രണ്ട് വലിയ സവാള, നല്ല വലിപ്പമുള്ള 2 സവാള ചെറുതാക്കി നുറുക്കിയത് ചേർത്ത് കൊടുക്കണം. ഈ ഉള്ളിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിടണം. ഉള്ളി നല്ല സോഫ്റ്റ് ആവണം വരെ ഒന്ന് വഴറ്റിയിടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഓണിയൻ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറിയിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആക്കണ്ട കേട്ടോ. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ ഞാനിതിനെ വഴറ്റിയെടുത്തത്. ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്സിക്കം, അതായത് ഒരു വലിയ ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കം, അത് 1 കപ്പ് ഉണ്ട് നുറുക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ആ എണ്ണയിൽ കിടന്നൊന്ന് വാടണ വരെ ഒന്ന് വേവിക്കണം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം എന്താന്ന് വാടി വന്നിട്ടുണ്ട്. കുക്കറിലിട്ട് ക്യാപ്സിക്കം വേവിച്ചിട്ട് പാവ് ഭാജിയിൽ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിട്ട് വരിക. അതുകൊണ്ടാണ് ഈ എണ്ണയിൽ ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒറിജിനൽ ആ ഒരു സ്ട്രീറ്റിൽ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ 3 വലിയ ടൊമാറ്റോസ് അരച്ച് വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് ചെറുതാക്കി നുറുക്കി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അരച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഗ്രേവി കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. വലിയ ടൊമാറ്റോസ് 3 കേട്ടോ. ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ടൊമാറ്റോ ഒന്ന് വെന്തിട്ട് അതിൻ്റെ ഓയിലൊന്ന് സെപ്പറേറ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ തക്കാളി ഒന്ന് വെന്ത് ആ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 4-5 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് ഇങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ചെയ്യണ പോലെ വഴറ്റി ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതോടുകൂടി തന്നെ ആ ക്യാപ്സിക്കം അതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരും. അതിനകത്തേക്ക് ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് 3 വലിയ പൊട്ടറ്റോയും 1/4 കപ്പോളം ഗ്രീൻ പീസും വേവിച്ചുടച്ചതാണിത്. പൊട്ടറ്റോ എടുക്കണ അതേ പൊട്ടറ്റോയുടെ അളവാണ് കൂടുതൽ വേണ്ടത് പാവ് ഭാജിയിൽ. അപ്പോൾ പൊട്ടറ്റോയുടെ ഏകദേശം അളവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ടൊമാറ്റോയും ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 3 വലിയ പൊട്ടറ്റോ എടുത്തപ്പോൾ തന്നെ 3 വലിയ ടൊമാറ്റോയും ചേർത്തു. പിന്നെ വേണ്ടത് നമുക്ക് കോളിഫ്ലവറാണ്. അപ്പോൾ കോളിഫ്ലവർ ഞാൻ സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോളിഫ്ലവറിനെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ അങ്ങനെ തന്നെ ഇങ്ങനെ എന്താ പറയുക ചൂടുവെള്ളത്തിലിട്ട് എടുത്തിട്ട് കുക്കറിൽ അടിച്ചെടുത്തതാണ്. പിന്നെ അത് ചെറിയ പുഴുക്കൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് നോക്കിയിട്ട് വേണം കോളിഫ്ലവർ വേവിക്കാനോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു വളരെ ചെറിയ ഒരു ബീട്രൂട്ട് വേവിച്ച് ഞാൻ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പാവ് ഭാജിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബീട്രൂട്ട് ചേർക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിടല ചോപ്പ് ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക്, ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കായിരുന്നു, മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതിനകത്തേക്ക് ഒരു 1-1.5 കപ്പോളം ലൈറ്റ് ചൂടുവെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളം, ഒരുപാട് തിളച്ച് നിൽക്കുന്ന വെള്ളം വേണമെന്നില്ല, തിളപ്പിച്ച് ആറിയ വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ലൈറ്റായിട്ട് ചൂടുള്ളൊരു വെള്ളം കേട്ടോ. അതൊരു 1.5 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഇനിയും വേവാണ്ട് ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഇതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനകത്ത് ഇനിയും നമ്മുടെ മസാലകളൊക്കെ ചേർക്കാൻ ബാക്കിയാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഇത് തിളയ്ക്കണ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉടയാണ്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നല്ല സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുത്തോളൂ. കാരണം പാവ് ഭാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വെജിറ്റബിൾസ് നല്ല പേസ്റ്റ് പോലെ ആയി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഉടച്ചു കൊടുക്കണം. ഇതില്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉടച്ച് ചേർത്താലും മതി. ഇനി എന്തെങ്കിലും കഷ്ണങ്ങൾ അങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചോളൂ. അപ്പോൾ നമ്മുടെ പാവ് ഭാജിയുടെ എന്താ പറയുക, വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് സ്മാഷ് ചെയ്ത് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ, 2 തൊട്ട് 2.5 ടേബിൾ സ്പൂൺ വരെ അത് അതിൻ്റെ മസാലയുടെ മണം അനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പാവ് ഭാജി മസാല, ഇത് വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ചത്, എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് റെഡിമെയ്ഡ് മേടിച്ചതാണ്. എവറസ്റ്റിൻ്റെ പാവ് ഭാജി മസാലയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ. എരിവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എന്താ പറയുക, ഗ്രീൻ ചില്ലി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 3 ഗ്രീൻ ചില്ലി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ എരിവനുസരിച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി, ഇതെന്തായാലും ചേർക്കണം. കാരണം ആ നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഒരു ടേസ്റ്റ് തരുന്നത് കസൂരി മേത്തിയാണ്. അപ്പോൾ കസൂരി മേത്തി എന്തായാലും ചേർത്തേ പറ്റൂ. അപ്പോൾ അത് 1 ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, പക്ഷേ ഇതിങ്ങനെ കട്ട പോലെയല്ല, കുറച്ച് വെള്ളം പോലെയാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. ഇത് ഒരു നമ്മുടെ മെഷർമെൻറ്റ് കപ്പിൽ, ഏറ്റവും ചെറിയ കപ്പിൽ 1 കപ്പ്, ചെറിയെന്ന് പറഞ്ഞാൽ 1/3 കപ്പ്, ഇതുപോലെയുള്ള ചെറിയ കപ്പ് ഉണ്ടല്ലോ, അതിലൊരു കപ്പ് വെളുത്തുള്ളി എടുത്തിട്ട് അതിൽ 2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താണ്. ഇതിൽ നിന്ന് ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനിയും സ്മെല്ല് അതിൻ്റെ മസാലയുടെ ഒരു സ്മെല്ലൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്തോളൂ. ഇപ്പോൾ ഞാൻ 6 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി ഉണ്ടല്ലോ, പിരിയൻ മുളക്, അതിനെ ഒരു 1 അവർ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് അരച്ചെടുത്തതാണ്. ഇതിനെ ഞാൻ ഇതുപോലുള്ള വലിയ ടേബിൾ സ്പൂണിൽ ഒരു 5 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് കളറും ഉണ്ടാവും, എന്നാൽ എരിവുണ്ടാവില്ല. അതുകൊണ്ടാണ് കാശ്മീരി റെഡ് ചില്ലിയുടെ പേസ്റ്റ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുളകില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊടിയായിട്ട് ചേർത്താലും മതി, കുഴപ്പമില്ല. പൊടി ഡയറക്റ്റ് ഇട്ട് കൊടുക്കാണ്ട് അതിനൊന്ന് വെള്ളത്തിൽ കലക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി, ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് ഇതിനെല്ലാത്തിനും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇനി വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് 1-2 സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒട്ടും കളറൊന്നും ചേർക്കാണ്ട് തന്നെ ആ കടയില സെയിം കളറിലുള്ള പാവ് ഭാജിയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് ചേർക്കുന്നതുകൊണ്ടാണ് ഈ കളർ വരുന്നത്. ബീട്രൂട്ട് ഒരു ചെറിയ ബീട്രൂട്ടേ ചേർക്കാൻ പാടുള്ളൂ. വലിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു കഷ്ണം മാത്രം എടുത്ത് വേവിച്ചിട്ട് അതും സെപ്പറേറ്റ്. ഞാൻ ഉരുളക്കിഴങ്ങും വട്ടാണയും ഒരുമിച്ച് വേവിച്ചു, പിന്നെ കോളിഫ്ലവർ വേറെ വേവിച്ചു, ബീട്രൂട്ട് എല്ലാം ഞാൻ സെപ്പറേറ്റ് വേവിച്ചിടുകയായിരുന്നു. ഏകദേശം നമ്മുടെ പാവ് ഭാജി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചും കൂടി മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട്, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പ് തീരെ കുറവാണ്, ഞാനതിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. ശരിക്കും പാവ് ഭാജിക്ക് അങ്ങനെ ഒരുപാട് എരിവ് പാടില്ല. പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ് പാവ് ഭാജി എന്ന് പറഞ്ഞാൽ. പിന്നെ പാവ് ഭാജി ഒരുപാട് എരിവിലായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ മുളക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത് മുളക് പൊടീനെ കഴിയും. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് തിളച്ച് വരണ വരെ ഒന്ന് വച്ചേക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് പാവ് ഭാജിയുടെ ഒരു മസാല ഇരിക്കുക, ഭാജി ഇരിക്കുക.
അപ്പോൾ ഇത് ഇനി ഇരുന്ന് കുറുകും, കാരണം പൊട്ടറ്റോ ഒക്കെ ചേർത്തണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണം അതിന് ഇത്തിരി കൂടി വെള്ളം കൂട്ടി വേണം എടുക്കാനായിട്ട്. ഞാൻ അതിൻ്റെ ഉപ്പൊന്നും കൂടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ലസൂണിൻ്റെ നല്ല സ്മെല്ലുണ്ട്, പാവ് ഭാജി മസാലയുടെ സ്മെല്ല് കിട്ടുന്നുണ്ട്, ഉപ്പ് പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു തടുക്ക ഇടണം. അതാണ് സ്ട്രീറ്റിലെ ആ പാവ് ഭാജിയുടെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് പറഞ്ഞാൽ ആ തടുക്കയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമുക്ക് തടുക്കേണ്ടത്. അപ്പോൾ ഇത് തടുക്കയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ, ഇതിനകത്ത് ബട്ടർ തന്നെ ചേർക്കണേ. ബട്ടർ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ജീരകം, 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്, നല്ല ജീരകം. തീ ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചാൽ മതിയേ. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കണ റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും ഒരു 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് 1 ടീസ്പൂൺ പാവ് ഭാജി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ചില്ലി പേസ്റ്റിൻ്റെ ആ പച്ച ഫ്ലേവർ ഒന്ന് പോകണ വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ആ ബട്ടർ ഒഴിച്ചതൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പാവ് ഭാജിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഹാൻഡ്ഫുൾ ഓഫ് എന്താ പറയുക കൊറിയാൻഡർ അരിഞ്ഞത്. അപ്പോൾ അതാ നമ്മുടെ പാവ് ഭാജി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പാവ് ഭാജി ഉണ്ടാക്കുന്ന രീതി ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എല്ലാവരും പാവ് ഭാജിയുടെ സാധനങ്ങളൊക്കെ മേടിക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നാട്ടിലുള്ളവർക്കാണെങ്കിൽ പാവ് ഭാജി മസാല ആമസോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് മേടിച്ചേക്കുന്നത് ആ എവറസ്റ്റിൻ്റെ പാവ് ഭാജി മസാലയാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ ഇനിയും കാണുമ്പോഴേക്കും ബൈ.